അനീതിയിലേക്കും അരാജകത്വങ്ങളിലും അധർമ്മങ്ങളിലും യൗവനങ്ങൾ തിളച്ചിടുമ്പോൾ ധർമ്മത്തിലൂന്നിയ ഒരു വിദ്യാർത്ഥി സമൂഹത്തെ പടുത്തുയർത്താൻ സ്ഥാപിതമായ ഏറ്റവും വലിയ രാഷ്ട്രീയരഹിത ധർമ്മവിപ്ലവ സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ SSF ഈ യൂണിറ്റ് കമ്മിറ്റി സംഘടിപ്പിച്ച ഖസീദത്തുൽ ബുർദ ആസ്വാദന വേദിയിലും അള്ളാഹുവിൻ്റെ നൂറാകുന്ന ഇൽമ് ചർച്ച ചെയ്യാൻ വേണ്ടിയും സംഘടിപ്പിച്ച വേദിയാണ്. അള്ളാഹു നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ. ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാറ്റി നിർത്തി അവിടുത്തെ മദഹ് ചെയ്യാതെ അവിടുത്തെ പുകഴ്ത്താതെ നമുക്കൊന്നും തന്നെ സാധ്യമല്ല. ഉദ്ഘാടന ഭാഷണത്തിലും സ്വാഗത പ്രഭാഷണത്തിലും ഒക്കെ പറഞ്ഞതുപോലെ ഈ മജ്ലിസ്, ഈ സംഘടന ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് ഒരു ആസ്വാദനത്തിൻ്റെ വേദിയായിട്ടല്ല. നിങ്ങളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടുകയും ഞങ്ങൾ പാടുകയും അത് നിങ്ങൾ കേട്ട് ആസ്വദിക്കുകയും അല്പം നിങ്ങളുടെ മൊബൈലുകളിൽ പകർത്തുകയും ചെയ്യുക എന്ന രീതിക്ക് പകരം നമുക്ക് കൂട്ടമായ ഖസീദത്തുൽ ബുർദ ചൊല്ലി നമ്മുടെ നീറുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം. മാരകമായ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, കടങ്ങളെ കൊണ്ട് വലയുന്നവരുണ്ട്, വലിയ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, ഒരുപാട് മുറാദുകൾ ഹാസിലാകേണ്ടവരുണ്ട്. എല്ലാം ഈ മജ്ലിസിൽ ഫത്ഹാവണം, ഈ മജ്ലിസിൽ അതെല്ലാം ഒരു പരിഹാരമാവണം എന്ന നിയ്യത്തിലാണ് ഈ മജ്ലിസ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ഇമാമിൻ അൽബുസൈരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ തന്റെ ഖസീദത്തുൽ ബുർദയിലൂടെ തന്നെ ആ വിഷയം നമ്മെ ധരിപ്പിച്ചിട്ടുണ്ട്. ഉമദു അൽസംതു അഫ്കാരി മദാഇഹഹു വജദ്തുഹു ലിഖലാസി ഖൈറ മുൽതസിമി, എന്റെ ചിന്ത മുഴുവനും ലോകത്തിന്റെ നേതാവ് മുഹമ്മദിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലായി തളച്ചിട്ടപ്പോൾ വജദ്തുഹു ലിഖലാസി ഖൈറ മുൽതസിമി, എന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി, എന്റെ പ്രയാസങ്ങൾക്ക് അത്താണിയായി, എന്റെ എല്ലാ വിഷയങ്ങളിലും ഒരു കൂട്ടുകാരനായി മുസ്തഫ നബി തങ്ങളെ എത്തിച്ചുവെന്ന് മഹാനായ ഇമാമിൻ അൽബുസൈരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ നാം ആലപിക്കാൻ പോകുന്ന ഖസീദത്തുൽ ബുർദയിലൂടെ നമ്മെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഇത് തീർത്തും ആത്മീയപരമായ ആസ്വാദനത്തിലേക്കാൾ ഉപരി ആത്മീയപരമായ ഒരു മജ്ലിസാണ്. ആ അർത്ഥത്തിൽ തലമറക്കാനുള്ളവർ തലമറച്ച് സദസ്സിലുള്ള സൗകര്യം ഉപയോഗപ്പെടുത്തിയിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയുടെ തിരുനോട്ടമുള്ള മജ്ലിസാക്കി ഈ മജ്ലിസിനെ അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഷെയ്ൻ ബാബു, അതുപോലെ നാസിഫ് കാലിക്കറ്റ് തുടങ്ങിയ ഗായകർ ഇവിടെ മുത്തുനബിയെ പുകഴ്ത്തിയുള്ള ഗാനങ്ങൾ ആലപിച്ചു. ഇൻഷാ അല്ലാഹ് ഇനി അല്പം ഖസീദത്തുൽ ബുർദ നമുക്ക് ചൊല്ലാം, അതിനുശേഷം നഷീദകളും അതുപോലെ ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദഹ് ചെയ്തുകൊണ്ടുള്ള അറബിയിലും ഉറുദുവിലും മലയാളത്തിലും ഒക്കെയുള്ള നഷീദകൾ ഇൻഷാ അല്ലാഹ് ബുർദക്ക് ശേഷം നമുക്ക് ആലപിക്കാം. അവസാനം ബഹുമാനപ്പെട്ട സയ്യിദവർഗളുടെ പ്രാർത്ഥന കഴിഞ്ഞ് നമ്മുടെ എല്ലാവരുടെ പ്രശ്നങ്ങൾക്കും പരിഹാരത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് നമുക്ക് സന്തോഷത്തോടെ പിരിയാം. അള്ളാഹു ഈ മജ്ലിസ് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന ഒരു മജ്ലിസാക്കി മാറ്റിത്തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുമ്പിൽ അല്പം ചെയർ ബാക്കിയുണ്ട്, ബാക്കിൽ നിൽക്കുന്നവർ മുമ്പിലോട്ട് കടന്നിരുന്ന് സഹകരിക്കുക.